അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഉണ്ടക്കണ്ണനിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ പോവാണ്, പൊട്ടറ്റോ ലോലിപോപ്പ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ഒന്ന് അമർത്തണം. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകളെല്ലാം ഉടനെ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ അതിനായിട്ട് 3 പൊട്ടറ്റോ എടുത്ത് വെച്ചിരിക്കുകയാണ്. നല്ലതുപോലെ പുഴുങ്ങി വെച്ചിരിക്കുകയാണ്. അത് നമുക്ക് നല്ലതുപോലെ സ്മാഷ് ചെയ്ത് എടുക്കാം, പൊടിച്ച് നല്ലതുപോലെ ഉടച്ചെടുക്കാം. നല്ല ഭംഗിയായിട്ടെല്ലാം ഉടച്ച് നല്ല വൃത്തിയായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്കതിൽ 2 സ്പൂൺ കോൺഫ്ലവർ ഇടാം. എന്നിട്ട് 1 സ്പൂൺ മുളക് പൊടി, ഇനി നമുക്ക് 1 സ്പൂൺ മല്ലിപ്പൊടി ഇടാം. ഒരു 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി. ഇനി നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഗരം മസാല. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന സവാള ഉള്ളി, ഞാൻ അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള ഉള്ളി പൊടി പൊടിയായി അരിഞ്ഞെടുക്കണം, വളരെ ചെറിയതായിട്ട് അരിഞ്ഞെടുക്കണം. എന്നിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. മല്ലിയില, കുറച്ച് മല്ലിയില, ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് കൊടുത്ത് ഇനി നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസ്, ഒരു 3 സ്പൂൺ ഇട്ട് കൊടുത്ത് ആവശ്യമായ ഉപ്പും ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ കുഴച്ചെടുക്കാം. നല്ല ഭംഗിയായിട്ടെല്ലാം ഒരുമിച്ച് ചേരത്തക്ക രീതിയിൽ നല്ലപോലെ അമർത്തി നല്ല വൃത്തിയായിട്ട് കുഴച്ചെടുക്കണം. ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുന്നത് കണക്ക് നല്ല ഭംഗിയായി കുഴയ്ക്കണം. കുഴച്ച് നമുക്ക് കയ്യിൽ ഇച്ചിരി എണ്ണ പുരട്ടി ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. അപ്പോൾ നല്ലൊരു സ്നാക്കാണ്, നല്ലൊരു 4 മണി പലഹാരം. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. കയ്യിലൊട്ടാതിരിക്കാനാണ് നമ്മൾ കയ്യിൽ ഇച്ചിരി എണ്ണ പുരട്ടി ഉരുട്ടിയെടുക്കുന്നത്. അങ്ങനെ നമുക്കെല്ലാം അതേ കണക്ക് ഉരുട്ടിയെടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല രുചിയാണ്. അങ്ങനെ എല്ലാ ഉരുളയും ഞാൻ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ ഒരു 3 സ്പൂൺ മൈദ മാവ് എടുക്കാം. മൂന്ന് സ്പൂൺ മൈദ മാവ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കുറച്ച് അതിനാവശ്യമായ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. വളരെ നേർമയായിട്ട് നമുക്കത് കലക്കിയെടുക്കണം, കട്ടിയില്ലാത്ത രീതിയിൽ നല്ലതുപോലെ കലക്കിയെടുക്കാം. കട്ടയൊന്നും കിട്ടാതെ വളരെ ലൈറ്റായിട്ട് കലക്കിയെടുക്കണം. എന്നിട്ട് നമ്മൾ ഓരോ ഉരുളയായിട്ട് അതിലേക്കിട്ട് ബ്രെഡ് ക്രംസിലേക്കിട്ട് നല്ലതുപോലെ അതെല്ലാ സ്ഥലത്തും ആകത്തക്ക രീതിയിൽ ഉരുട്ടി കൈകൊണ്ട് നല്ലതുപോലെ ഉരുട്ടിയെടുക്കണം. നല്ല ഭംഗിയായിട്ട് ഉരുട്ടിയെടുക്കുക. എല്ലാ ഉരുളയും നമുക്ക് അതേപോലെ
മാവിലേക്കിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. എല്ലാ ഉരുളയും ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ വയ്ക്കാം. എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ ഓരോന്നായിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് നല്ലതുപോലെ നമുക്ക് പൊരിച്ച് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ലോ ഫ്ലെയിമിൽ വെച്ച് വേണം എടുക്കാൻ. കരിഞ്ഞു പോകാത്ത രീതിയിൽ നല്ലതുപോലെ വറുത്തെടുക്കണം. അങ്ങനെ ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. നല്ലതുപോലെ വെന്ത് ഇനി നമുക്ക് കോരിയെടുക്കാം. നല്ല അടിപൊളി നല്ലൊരു സ്നാക്കാണ്. നല്ല രുചിയാണ്. നമുക്ക് വേണമെങ്കിൽ അതിൽ ടൂത്ത് പിക്ക് കുത്തിവെച്ച് നമുക്ക് കഴിക്കാം. ഞാനങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തേക്ക് ഉണ്ടാക്കണം. പോട്ടെ. ബായ്.